വെള്ളത്തിലിട്ട് കുതിർത്ത കടല ഉപ്പിട്ട് കുക്കറിൽ വേകാൻ വെക്കുന്നു. 3 തവണ വിസിലടിച്ചു. തീയെടുത്ത് പുട്ട് പുഴുങ്ങാനായിട്ട് പുട്ടുകുറ്റിയിൽ ആവി കയറ്റി പുട്ടിനായി വന്നു. കടലക്കറി വെക്കാനായിട്ട് സബോള, വെളുത്തുള്ളി, പച്ചമുന്തി, കറിവേപ്പില ഇതൊക്കെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചു. ഒരു തക്കാളി എടുത്ത് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചു. ഇത് വഴറ്റിയിട്ട് കടലക്കറി ഉണ്ടാക്കാം. കടലക്കറിക്ക് കടുക് വറക്കുന്നു. സബോളയ്ക്ക് കുറച്ച് ഉപ്പിടും, പെട്ടെന്ന് വഴണ്ടായിട്ട്. സബോള തമ്മിൽ തുടങ്ങുമ്പോൾ തക്കാളി ഇട്ട് വഴറ്റും. ഇതിലേക്ക് തക്കാളി ഇട്ട് കടലക്കറിക്ക് തക്കാളി ചേർക്കാം. തക്കാളിയൊക്കെ വെന്തുടങ്ങി ഇതിലേക്ക് കറി പൗഡർ ചേർക്കണം. കടലക്കറിക്കുള്ള മീറ്റ് മസാല ചേർക്കണം. മസാല ചേർത്ത് മീറ്റ് മസാലയ്ക്ക് കുറേ എക്സ്ട്രാ കുറച്ച് മല്ലിപ്പൊടി, കാശ്മീരി ചില്ലി, കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തു. ഇനി ഇതിലേക്ക് പുഴുങ്ങി വെച്ചിരിക്കുന്ന കടല ഇടുന്നു. കടല ഉപ്പിട്ട് പുഴുങ്ങി വെച്ച് ഇട്ടു. അരിപ്പുമായിട്ട് ചേർക്കുന്നു. കൊഴുപ്പ് പോരാതെ കുറച്ച് തേങ്ങാപ്പാലോ പാൽപ്പൊടി കലക്കിയതൊക്കെ കഴിക്കാം. അപ്പോൾ കളറും വരും, കൊഴുപ്പും വരും. അതിൽ കുറച്ച് കടല അരച്ച് ചേർക്കണം. അന്ന് കൊഴുപ്പുണ്ടാക്കാൻ കുറച്ച് പാൽപ്പൊടി എടുത്തിട്ട് കുറച്ച് വെള്ളത്തിൽ കലക്കി കടലക്കറി തിളച്ച് കഴിയുമ്പോൾ പാൽ കൂടി ചേർത്താം. കടലക്കറി തിളച്ച് ഇരുമ്പ് ചിഞ്ചി ചെയ്തുകൊണ്ട് വെച്ചാൽ കറുത്ത ഈ കറുത്ത കടലാണ്. ഈ പാൽ കലക്കി ഒഴിക്കണം. തിളച്ച് കഴിയുമ്പോൾ തീയെടുത്താം. കടലക്കറി ഇരുമ്പ് ചീഞ്ചട്ടിയിൽ നിന്ന് സ്റ്റീൽ പാത്രത്തിലേക്ക് മാറ്റി. ചേർക്കുന്ന കറി പൗഡറിൻ്റെ കളറ് പോലെ ഇരിക്കും കറിയുടെ കളർ. കാശ്മീരി കൂടുതൽ ചേർത്താൽ റെഡ് വരും. ഇപ്പം മീറ്റ് മസാല ചേർത്തിരിക്കുന്നത് കൊണ്ട് അതിൻ്റെ കളർ ഇങ്ങനെ ഇരിക്കും. ബ്രേക്ക്ഫാസ്റ്റ് റെഡി. പുട്ടും കടലക്കറി. കടലക്കറി ഏതിനും കൂട്ടാം. ചപ്പാത്തിക്ക് കൂട്ടാം, പൊട്ടയ്ക്ക് കൂട്ടാം, പുട്ടിന് കൂട്ടാം, ഉപ്പുമാവ് കൂട്ടാം. എല്ലാത്തിനും പറ്റിയ കറിയാണ് കടലക്കറി. ചീര തോരൻ വെക്കാനായിട്ട് ചീര അരിഞ്ഞു വെച്ചു. തോരൻ ചീരത്തോരനാണ്. അതുണ്ടാക്കാനുള്ള സാധനങ്ങൾ എണ്ണ ഒഴിച്ച് കടകിട്ട് കൂട്ടിയപ്പോൾ മുളകിട്ട് ഇറക്കുന്നു. ഇതൊന്ന് അധികം ചെയ്യുമ്പോൾ മഞ്ഞളും ചേർക്കാം. ചീരത്തോരൻ വെക്കാനുള്ള സബോളയിലേക്ക് സബോളയോ ഉള്ളി ഉപ്പും മഞ്ഞളും ചേർത്ത് അതിലിട്ട് വേവിക്കുന്നു. ആയി വന്നു കുറച്ച് നേരം മൂടി വെച്ച് ചെറുതീയിൽ വേവിക്കുന്നു. ചീരയ്ക്ക് തേങ്ങ ചണ്ടി ചേർത്ത് ഇറക്കുന്നു. ആവി വന്ന് വെള്ളം പറ്റിയാൽ
തോരൻ ready. Green leafy vegetable തോരൻ. For rice, chapati or anything. ചീരത്തോരൻ.